അസ്സലാമലൈക്കും, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നല്ല ചൂടിനും അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള 4 വ്യത്യസ്ത രുചികളിലുള്ള നാരങ്ങ വെള്ളമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾ കണ്ടല്ലോ, നല്ല അടിപൊളി കളറൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് കുറച്ച് ഫ്രൂട്ട്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കരമത്തനുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ആപ്പിള്, അതുപോലെ തന്നെ ഗ്രേപ്സ്, പൈനാപ്പിൾ. ഈ ഗ്രീൻ ആപ്പിളിന് പകരം ഞാൻ കിവിയാണ് വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഗ്രീൻ ആപ്പിളാണ് വാങ്ങിച്ചത്. അപ്പോൾ ഫസ്റ്റ് മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഫസ്റ്റ് മത്തനിട്ട് കൊടുക്കാം. നമുക്കിത് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്താൽ മതി. എനിക്ക് മധുരം ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലോട്ട് എല്ലാത്തിലോട്ടും ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നില്ല, വെള്ളം കൂട്ടാണ്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ ഓരോന്നും അടിച്ച് അതുപോലെ തന്നെ അരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ഓരോ ഗ്ലാസ്സിലാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 4 ഫ്രൂട്ട്സിൻ്റെയും അതിനുശേഷം ഒരു ഐസ് ട്രേ എടുത്തിട്ട് നമ്മളിതിലോട്ട് ഇതൊഴിക്കാൻ പോവുകയാണ്. ഇനി ഓരോന്നെടുത്തിട്ട് ഇതിലോട്ട് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ക്യൂബ്സ് ആക്കിയിട്ട് എടുക്കണം. അത് ഞാൻ ഗ്രേപ്സിൻ്റെ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ നാരങ്ങ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ സാധാരണ നാരങ്ങ വെള്ളമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനത് ഫ്രീസറിൽ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിത് രാവിലെയാണ് ചെയ്യുന്നത്. നമ്മൾ വൈകുന്നേരമാണല്ലോ നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ട് വൈകുന്നേരം എടുത്താൽ മതിയല്ലോ, അപ്പോഴേക്കും ഇത് സെറ്റാവും. അപ്പോൾ അത് ഏകദേശം റെഡി ആകുമ്പോഴേക്കും നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് ഞാൻ കുറച്ച് ലെമൺ ജ്യൂസാണ്, ഒരു 5 ലെമണിൻ്റെ ജ്യൂസ് ഉണ്ടായിരിക്കും ഇത്. അതൊന്ന് മിക്സിയിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളമൊക്കെ തണുപ്പാവുമ്പോൾ അത്യാവശ്യം മധുരം വേണം, അതുകൊണ്ട് തന്നെ ഞാനൊരു 5-6 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഐസ് വാട്ടറാണ് എടുക്കുന്നത്. നമ്മൾ എത്ര ഗ്ലാസ് ആണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് വാട്ടർ നമ്മൾ എടുക്കുക. അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കസ്കസാണ്. ഇത് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ കസ്കസ്. നമുക്ക് ചൂടിനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് ഒരു 2 മിനിറ്റോളം ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ അതാണ് ആദ്യം ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നത്. ഓരോ സ്പൂണോളം മതി. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി നിറക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഇതിലോട്ട് ഐസ് ക്യൂബ്സ് ഇടാനുള്ളതാണ്. അതുകൊണ്ടൊരു 3/4 ഭാഗം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രയും പണിയേ ഉള്ളൂ. അപ്പോൾ ഐസൊക്കെ ഏകദേശം ക്യൂബ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോന്നായിട്ട് ഓരോ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ തണുപ്പിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്തുള്ള ഐസ് ക്യൂബ്സ് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഗ്ലാസ്സിലോട്ട് 4-5 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ നാരങ്ങ വെള്ളമൊക്കെ നമ്മൾ ഡെയിലി നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡ്രിങ്ക്സ് ആണത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഏത് ഫ്രൂട്ട്സ് വെച്ചിട്ട് വേണമെങ്കിലും ഇതുപോലെ ചെയ്യാം.
അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ഇതിൻ്റെ ഫ്ലേവർ ചക്രമത്തൻ്റെ ഫ്ലേവറാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം തോന്നിയത്. അതുപോലെ തന്നെ ഗ്രേപ്സും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗ്രേപ്സ് ഞാൻ അത്ര ടേസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഗ്രേപ്സ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഗ്രേപ്സിൻ്റെ ഐസ് ക്യൂബ്സ് താഴ്ന്നു പോയി, ബാക്കിയൊക്കെ അങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. ആ പൊങ്ങിക്കിടക്കുന്ന ഗ്ലാസ്സിലുള്ളത് നല്ല രസമായിരുന്നു കാണാൻ തന്നെ. ഒരു 2 ലെയറൊക്കെ ആയിട്ടാണ് അത് കണ്ടത്. അപ്പോൾ ഏകദേശം എല്ലാ ഗ്ലാസ്സിലോട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു സ്ട്രോ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം ഉണ്ടാക്കിയതിന് ശേഷം. അതുപോലെ തന്നെ എല്ലാവരും കാണാം. ഓക്കെ, താങ്ക് യു. അസ്സലാമു അലൈക്കും.